ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം ജപസാരസാഗരം. നമസ്കാരം. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച ശ്രീരാമൻ്റെയും ഭരതൻ്റെയും കഥയിലൂടെ മഹത്തരമായ ധർമ്മസംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് രാമായണം നൽകുന്നത്. ഈ പ്രാർത്ഥനായജ്ഞത്തിൽ ഞങ്ങളെയും കൂടി പങ്കാളികളാക്കിയതിന് ശ്രീശങ്കര സത്സംഗ സമിതിയുടെയും പ്രത്യേകിച്ച് മോഹൻ സാറിനോടുമുള്ള ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഭരതവിലാപവും ദശരഥൻ്റെ ചരമഗതിയും ഉൾപ്പെടുന്ന രാമായണ ഭാഗമാണ് ഇന്നിവിടെ പാരായണം ചെയ്യുന്നത്. ഹരി രാമ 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 ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ ശ്രുത്വാ ഗുരുവചനം നന്ദനം കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മിത്രവൃത്യാമാത്യ സോദരന്മാ ആരോഗ്യായ യുക്തനായ ഒരു ഭരതകുമാരനും താതശരീരമെന്ന തോണി തന്നിൽ നിന്നാദരപൂർവം എടുത്തു നീരാടിച്ചു ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ അഗ്നിഹോത്രാഗ്നി തന്നാൽ അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണം ആചാര്യ സംഹിതം ദത്വാ ത്രിലോകകം ദ്വാദശവാസരെ ഹത്യാ കഴിച്ചിരു വിന്ദ്രവും ആദരാൽ വേദപരായണന്മാരാം വിദ്യാവലിച്ചോദന ഗ്രാമരത്നാംബരം ഭൂഷണലേപന താമ്പൂലഭൂഭൂതങ്ങൾ ഘോഷേണ ദാനവും ചെയ്തു സസോദരൻ വീണു നമസ്കരിച്ചാശുഭജനമാദാനവും ചെയ്തു വിശുദ്ധനായി ദേവിനാൻ ജാനകി ലക്ഷ്മണ സംയുതനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനെ മാനസെ ചിന്തിച്ചനോദിനം മാനവവേദനായൊരു ഭരതനും സായുജനായി വസിച്ചിടിനാനത്തിനും നാനാസുജനത്തോടുമനാമൂലം തത്ര വസിഷ്ഠ മുനീന്ദ്രൻ മുനികുലസത്തമന്മാരുമായി വന്നു സഭാന്തിയെ അർണോരുഹാസന സഞ്ജീവനാമുനി സ്വർണ്ണ ആസനെ മയൂരിനാനാദരാൽ ശത്രുഘ്ന സംയുക്തനായ ഭരതനെ തത്ര വരുത്തിയ നേരം അവർകളും മന്ത്രികളോടും പുരവാസികളോടും അന്തരാനന്ദം വളർന്നു മരുവിനാർ കുമ്പിട്ടു നിന്ന ഭരതകുമാരനോടമ്പോഴ് സംഭവനന്ദനം ചൊല്ലിനാൻ ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ ഞാൻ ചൊല്ലിടുവൻ സത്യസന്ധൻ തവ താതൻ ദശരഥൻ വൃത്തികരം നിനക്കത്യ നൽകിയിടിനാൻ പുത്രാഭ്യുദയാർത്ഥമേഷ കൈകേയുദത്തമായൊരു വരദ്വയം കാരണം മന്ത്രപൂർവമഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോടും അൻപോടു ചെയ്തിടുവൻ രാജമരാജുകമാം ഭവാനാലിനി വ്യാജമില്ലെന്നു ധരിക്ക കുമാരാനി താതനിയോഗമനുഷ്ഠിക്കുകയും വേണം പാതകമുണ്ടാമതല്ലായിലേവനും ഒന്നൊഴിയാതെ ഗുണങ്ങൾ നരന്മാർക്ക് വന്നു കൂടുന്നു ഗുരുപ്രസാദത്തിനാൽ എന്നരുൾ ചെയ്ത വസിഷ്ഠമുനിയോട് നന്നായി തൊഴുതു നർത്തിച്ചു വരതനും ഇന്നടി എന്നു രാജ്യം കൊണ്ടു കിംബലം മന്നവനാകുന്നതും മമ പൂർവജൻ ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ നിങ്ങൾ അതിനെല്ലാം അറിഞ്ഞില്ലല്ലോ മേവുന്നു നാളെ പുലർകാലെ പോകുന്നതുകൊണ്ട് ഞാൻ നാളികേന്ദ്രനെ കൊണ്ടിങ്ങു പോരുവാൻ ഞാനും ഭവാനും അരുന്ധതി ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർക്കാലാൽ തുരിരപ്പടയോടും ആനകശങ്ക പടവാദ്യത്തോടും സോദരഭൂത സുരതാപ സാമന്തവേദിനി ബാലക വൈശ്യശൂദ്രാദിയും സാദരമാശുകയെ ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കും.
സത്യദേവൻ ഭരതൻ ശത്രുഘ്നനോടുകൂടെ പുറപ്പെട്ടിരുന്നു. തത്ര സുമന്ത്രനിയോഗേന സൈന്യവും സത്വരം രാമനെ കാണാൻ നടന്നിട്ടും ചിത്തെ നിറഞ്ഞു കഴിഞ്ഞ മോദത്തോടും രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാണാൻ നടന്നിരുന്നു. താപസ ശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിയിടും പൊടികളും വ്യോമനീയെന്നും പരന്നു ചമഞ്ഞിരു. രാഘവാലോകനാനന്ദ വിവശരാം ലോകരവിഞ്ഞില്ല മാർഗഖേദങ്ങളും ഗമിച്ചിട്ടുടൻ ഗംഗാതടെ ചെന്നിരുന്നു. വരുംപട കൈകേയ പുത്രീസുടൻ പടയോടു നിങ്ങാഗതനായതു കേട്ടു. ഭൂഗന്ധനാശങ്കീതമാനസനായി വന്നു തന്നെ കിങ്കരന്മാരോട് ചെന്നാനം നേരം ബാണജാവാദി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി ദീപനെല്ലാവരും ഞാൻ അങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടോ എഴുതിയിടാതെ അന്തികെ ചെന്നു വന്ദിച്ചാലവനുടെ അന്തർഗതമറിഞ്ഞിടുന്നതുണ്ടല്ലോ. രാഘവനോടും വിരോധത്തിനെങ്കിലോ പോകരുതാരും വിവരിഞ്ഞി നിർണയം ശുദ്ധരെന്നാതിൽ കടത്തുകയും വേണം. പദ്ധതിക്കേതും വിഷാദവും കൂടാതെ ഇത്തം വിചാരിച്ചുറച്ചു ഭുവൻ ചെന്നു. സത്വരം കാൽക്കൽ നമസ്കരിച്ചിരിഞ്ഞാൻ നാനാവിധോമായനങ്ങളും കാഴ്ചവച്ചാനന്ദപൂർവം തൊഴുതിരിഞ്ഞാൻ. ശ്രീരാമം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തം അനാരദം ശ്രീധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവര സോദരം സാന്നിധ്യം മാനസമാനശീലം ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു. ഭുവന്തരാഭൂമിയിൽ വീണുവോ മോഹമിത്യുക്ത പ്രണാമവും ചെയ്തു ഭരതനും അന്നേരം. ഉദ്ഘാട്യ കാഠമാലിംഗൂർണാഥകത്തം വയസ്യ മനാമയ വാക്യവും ഉത്വാഹുകനോട് പിന്നെയും ചൊല്ലിനാൻ. ഉത്തമ പുരുഷോത്തം സ്വരത്നം ഭവാൻ ആലിംഗനം ചെയ്തുവല്ലോ. ഭവാനേ ലോകാലംബന ഭൂതനാകിയ രാഘവൻ ലക്ഷ്മി ഭഗവതി ദേവി ഒഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കുമതോർത്ത് നീ ധന്യയാകുന്നിരു നീ. ഭുവനത്തിങ്കലിന്നതിലൊരു സംശയം മത്സരേ സോദരനോടും ജനകാത്മകയോടും ഏതോരിടത്തു നിന്നൻപോടു കണ്ടിതു. രാമനെ നീയവനെന്തു പറഞ്ഞതും നീ മുതാരാമനോടെന്തോന്നു ചൊന്നതും യാതൊരിടത്തുറങ്ങി രഘുനാഥൻ നായകൻ സീതയോടുകൂടി നീയവിടം മുതാ കാട്ടിത്തരികെന്നു കേട്ടു. ഗുഹൻ കഥാവാട്ടമില്ലാതൊരു സന്തോഷതേജസ ഭക്തൻ പരേതനത്യുത്തമനെന്നുതൻ ചിതേ നിരൂപിച്ചുടൻ നടന്നേടിനാൻ. എത്ര സുപ്തോ നിശീരാഘവൻ സീതയാ തത്ര ഗത്വാ ഗുഹൻ സത്വരം ചൊല്ലിനാൻ. കണ്ടാലുമെങ്കിൽ ശാസ്ത്രം സീതയാകൊണ്ടൽ വർണ്ണൻ തൻ മഹാശയന സ്ഥലം കണ്ടു. പരേതനും മുക്തഭാഷ്ട്രോദകം തൊണ്ടാവിറച്ചു സകൽഗതം ചൊല്ലിനാൻ. ആ സുകുമാരി മനോഹരി ജാനകി പ്രാസാദമൂർത്തനി സുവർണതൽപസ്ഥലേ കോമള സിദ്ധി സ്നിഗ്ധ ധവളാംബരാസ്യതേ രാമേണ ശേദേ മഹാസുഖം സ്വാഗതം ശേദേ കുശമയ വിശ്വരേ നിഷ്ഠുരേ കേരേണ സീത മദീയാഗ്രജന്മന മദോഷകാരനാലെന്നതു ചിന്തിച്ചു ദേഹമാശു പരിചരിച്ചിടുവൻ. കൽപിഷകാരിണിയായ കൈകേയീതൻ ഗർഭത്തിൽ നിന്നു ജനിച്ചൊരു കാരണം ദുഷ്ടകൃതിയായ ദീപാഭിരാമെന്നെയും നിക്കരിച്ചിടിനേൻ. പിന്നെയും പിന്നെയും ജന്മസാഫല്യം വന്നിതനുജന നിർമ്മല മാനസൻ ഭാഗ്യവാനത്രയും അഗ്രജൻ തന്നെ പരിചരിച്ചപ്പോഴും വിഗ്രഹം വനത്തിനു പോയതവനല്ലോ. ശ്രീരാമദാസദാസന്മാർക്കുദാസനായ ആരൂഢഭക്തി പൂണ്ടേശ ഞാനും സദാ നിത്യവും സേവിച്ചു കൊള്ളുവെന്നാൽ വരും ഭക്തിജന്മത്തിൻ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോടിവിടെ വസതി കൗസല്യാതനയനെവിടേക്കു വൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടുപോരുവനെന്നതു കേട്ടു. വരൂര ചെയ്താൻ മംഗലദേവത വല്ലബന്ധങ്ങളിൽ ഇന്നിങ്ങനെയുള്ള ഒരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാന്മാരിൽ വച്ച് അഗ്രേസരൻ ഭവാൻ. നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ ഗംഗാനദി കടന്നാലും
കടന്നാൽ അടുത്തെത്രയും മംഗലമായുള്ള ചിത്രകൂടാചരം തന്നിടെ വസിക്കുന്നിരു സീതയാ തന്നുടെ സോദരനോടും യഥാസുഖം ഇതഗ്രഹോത്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയസഖേ മധ്യതടീയ സത്വരം കർത്തൃദ്യോഗം സമർത്ഥോ ഭവാദ്യമി ശ്രുത്വാ ഭരതവാക്യം ഗുഹൻ സാദരം ഗത്വാ വിഭൂത നദിയെ കടത്തുവാൻ നിത്യജനത്തോടുകൂടെ സസംഭ്രമം വിസ്താരയുക്തം ആക്ഷേപണീയുതം അജ്ഞസാകുലദേശം നിറച്ചീടിനാനോട് തോണി വരുത്തി നിരത്തിനാൻ ഊറ്റമായൊരു തുഴയും എടുത്തതിലേറ്റം വലിയൊരു തോണിയിൽ തന്നുക ശത്രുഘ്നോടു ഭരതനെയും മുനി സത്തമനായ വസിഷ്ഠനെയും തഥാ രാമമാതാവായ കൗസല്യനെയും വാമശീലാംഗിയാം കൈകേയി തന്നെയും മുഖമായ സുമിത്രാദേവി തന്നെയും പൃഥ്വീശഭക്തിമാർ മറ്റുള്ളവരെയും പറ്റ തൊഴുതുമരേറ്റി മന്ദം തുഴഞ്ഞ വാസ്തവിക്ക കടത്തിടി ഞാനാദരാൽ ഉമ്മക്കടിയെ കുമ്പിട്ടനാകുലം മുമ്പേ കടന്നിതു വൻപടയുന്നതാ ശീഘ്രം ഭരദ്വാജ താപസേന്ദ്രാശ്രമം വ്യാഘ്ര ഗോവൃന്ദപൂർണം വിനോദം വിന സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയൊക്കെ ദൂരെ നിർത്തിനാൻ താനും അനുജനുമായുടനെ ആനന്ദമാദിശ്യ നിന്നോരനന്തരം ജ്വലന്തം മഹാതേജസാതാപസം വിജ്വരാത്മാനമാസീനം വിധിമസമം ദൃഷ്ട്വാ നനാനരാമാസ സാഷ്ടാംഗം സസോദരം പുഷ്ടഭക്ത്യാ ഭരദ്വാജം ഈശ്വരം ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം പ്രീത്യൈവ പൂജയാമാസ മുനീന്ദ്രനും ദൃഷ്ടവാചാ കുശലപ്രശ്നവും ചെയ്തു ദൃഷ്ട്വാ തഥാ ജലാവൽക്കലധാരിണം തുഷ്ടീകരന്നരുൾ ചെയ്താനിതെന്തടോ കഷ്ടമിപ്പോ പൂർവവന്യമാലൊട്ടുമേ രാജ്യവും പാലിച്ചു നാനാജനങ്ങളാൽ പൂജ്യനായ ഒരു നീന്തിനായി ഇങ്ങനെ വൽക്കലവും ജടയും കൊണ്ട് താമസ മുഖ്യവേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തൊരു കാരണം വൻപടയോടും ആഹന്തം വനാന്തരെ വന്നതും ചൊല്ലുമീ ശ്രുത്വാ ഭരദ്വാജവാക്യം ഭരതനുമിതം മുനിവരൻ തന്നോട് ചൊല്ലിനാൻ ചിന്തിക്കുവെള്ളത്തിലെ ലോകത്തിലെന്തോരു വൃത്താന്തമുള്ളൂ മഹാമുനെ എങ്കിലും വാസ്തവം ഞാൻ ഉണർത്തിപ്പൻ ഈ സങ്കടം പോവാൻ അനുഗ്രഹിക്കണമേ രാമാഭിഷേകത്തിനു കാരണം രാമപാദാബ്ജങ്ങളാണ് ഏതോന്നിതേ ഞാനേതും ഒന്നും അറിഞ്ഞില്ല രാഘവൻ കാനനത്തിൽ എഴുന്നള്ളുവാൻ മൂലവും കേകയ പുത്രിയാമം മകൻ വാക്കായ ഗോളവേഗമേ മൂലമതിനുള്ളൂ ഇപ്പോൾ അശുദ്ധനോ ഞാൻ പാദപത്മം പ്രമാണം ദയാമിതേ ശ്രീരാമചന്ദ്രനു വൃത്യനായി കൽപാദവാരീച്ച ശ്രീയുഗ്മം അജിത്യനിയമ മറ്റുള്ള ഭോഗങ്ങളാൽ എന്തൊരു ഫലം മറ്റു മതിയിലൊഴിഞ്ഞില്ലോ രാകാംക്ഷിതം ശ്രീരാഘവൻ ചരണാന്തികെ വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു പൗരവശിഷ്ടാദികളോടുകൂടവേ ശ്രീരാമചന്ദ്രൻ അഭിഷേകവും ചെയ്തു രാജ്യത്തിനാശു കൂട്ടിക്കൊണ്ടുപോയിട്ട് പുത്രപൂജ്യനാം ശ്രേഷ്ഠനെ സേവിച്ചു കൊള്ളുവൻ ഇങ്ങനെ കേട്ടു ഭരതവാക്യം നീ മംഗളാത്മാനമേനം പുണർനീട്ടിനാൻ ചുംബിച്ചു മൂർത്തി സന്തോഷിച്ചരുളിനാൻ ബഹുനാവൽസേ വൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനദൃശ കണ്ടറിഞ്ഞിരിക്കുന്നു മാനസേ ശോകമുണ്ടാകുല കേൾക്കുമീ ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി ലക്ഷ്മീപതിയായ രാമങ്ങൾ നിർണയം ഇനി നീ സൽക്കരിച്ചിടുവൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം ഊണും കഴിഞ്ഞുറങ്ങി പുലർകാലെ വേണം രഘുനാഥനെ ചെന്നു കൂക്കുവാൻ എല്ലാം അരുൾ ചെയ്തവണ്ണവ എനിക്കറിയില്ലൊരു വൈമുഖ്യമെന്നു ഭരതനും കാൽ കഴുകി സംയാമുനീന്ദ്രനും ഏകാഗ്രമാനസനായ ദീപിതൃതം ഹോമഗേഹസ്ഥനായി ധ്യാനവും ചെയ്തിരു കാമസുരപ്രിയെ ദക്ഷിണേ കാനനം ദേവേന്ദ്രലോക സമാനമായി വന്നിരു ദേവകളായി ചമഞ്ഞു തരുക്കളും ദേവവനിതമാരായി ലതകളും ഭാവനാ വൈഭവം എത്രയും അത്ഭുതം പ്രത്യാപക്ഷാതിദേയങ്ങളും യുക്തിപ്രസാദനം മറ്റും ബഹുവിധം ഭോജനശാലകൾ സേനാഗ്രഹങ്ങളും രാജകേഹങ്ങളും
സ്വർണ്ണരത്നാവ്രാത നിർമ്മിതമൊക്കവേ വർണ്ണിപ്പതിഞ്ഞു പണിയുണ്ടനന്തയും ദൃഷ്ടേന വസിഷ്ഠനെ സമ്മോദമോട് പൂജിച്ചിരു മുമ്പിനാൽ പാശ്ചാത്യ സൈന്യം ഭാരതം സസോദരമിച്ചാലിരുവേണ പൂജിച്ചനന്തരം തൃപ്തരായി തത്ര ഭരദ്വാജമന്ദിരേ സുപ്തരായ രാമരാവതി ഈ സന്നിധേ ഉദാനവും ചെയ്തു ശശി നിയമങ്ങൾ ഭരദ്വാജപാദങ്ങൾ ഗോപിനാഥൻ തന്നോട് അനുജ്ഞയും കൈക്കൊണ്ട് ഭൂപതി നന്ദനന്മാരും പുറപ്പെട്ടു ചിത്രകൂടാകലം പ്രാപ്യാൻ മഹാബലം തത്വാർപ്പിച്ചു ദൂരെ കിഞ്ചിതന്തിയെ മിത്രമായൊരു ഗുഹനും സുമന്ത്രനും ശത്രുഘ്നും താനുമായി ഭരതനും ശ്രീരാമ ആകാംക്ഷയാ മന്ദമാരാഞ്ഞു നാരാതബോധന മണ്ഡലേ കാണാനും ഓരോരോ വീരന്മാരോട് താനും തൊഴുതു ചോദിച്ചു അത്യാദരം കൃത്വ പുത്ര വാഴുന്നൂരെ ഉത്തമനത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും ഉത്തമനായ ഭരതകുമാരനോട് ഉത്തരം താപസന്മാരോട് ചെയ്തു ഉത്തരഗീരെ സുരസരിതസ്ഥലേ ചിത്രകൂടാതിരൻ പാർശ്വേ മഹാശ്രമേ ഉത്തമപുത്രൻ വാഴുന്നിതെന്നു കേട്ടത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്തു കാണാൻ വന്നിതത്ഭുതമായ രാമചന്ദ്രാശ്രമം പുഷ്പബലദല പൂർണ്ണവല്ലീകരു ഷഷ്പരണീയ കാനനമണ്ഡലേ ആമ്രകദളി ബഹുള നാഗം പുണ്യാഗങ്ങൾ കേരമുഖങ്ങളും കോവിതാരങ്ങളും നേരണ്ട ചമ്പകാശോകതാലങ്ങളും മാലതീജാതി പ്രമുഖ ലതാവലീശാലികളായ സമാനസാലങ്ങളും ശൃംഗാരിനാനാവിഹംഗനാദങ്ങളും തുംഗമാതംഗ കുജംഗ പ്ലവംഗ കുരങ്കാതി നാനാമൃഗമപ്രാതലീലയും സംയാസമാലോക്യ ദൂരെ വരദനും വൃക്ഷാഗ്രസംലഗ്ന വൽക്കലാലകൃതം പുഷ്കരാക്ഷാശ്രമം ഹത്യാവണങ്ങിനാൽ ഭാഗ്യവാനായ വരദനും കാതുനേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു സീതാരഘുനാഥപാദാരവിന്ദങ്ങൾ നൂതനമായ ശോഭനം പാവനം അങ്കുശാബ്ദാദികൊണ്ടങ്കിതം മംഗലമാനന്ദമഗ്നനായി വീണൂരിണ്ടും പിണഞ്ഞും കരഞ്ഞും തതാരേയും കർമ്മവി കോരീട്ടിനോ മുന്ന മയാകൃതം പുണ്യപുരമ്പരം ശ്രീരാമപാദവ പത്മാഞ്ചിതം ഭൂതലമോരാലിനിക്കു കൺമാനവകാശവും വന്നിതല്ലോ ഭൂരിപാദവംസുക്കളന്വേഷണം ചെയ്യുഴലു മുന്നിദേറ്റവും വേദാവുനീശനും ദേവഗദംബവും വേദങ്ങളും നാരദാദി മുനികളും ചിത്തനായ ആനന്ദവാഷ്പാകുലാക്ഷനായി മന്ദമന്ദം പരമാശ്രമ സിദ്ധവും ചെന്നു നേരത്തു കാണായിരുന്നു സുന്ദരം രാമചന്ദ്രം പരമാനന്ദ മന്ദിര വൃന്ദാര വൃന്ദക വന്ദിത മന്ദിരോരസ്ഥലം ഇന്ദ്രാവര വരലോചനം ദുർവാദള നിശഭ്യാമളം കോമളം പൂർവജം നീലകേലീനദലേഷണം രാമം ജടാമകൂടം വൽക്കലാംബരം സോമബിംബാപ പ്രസന്നവക്രാംബുജമുഖ്യ കരുണാരുണായുധശോഭിതം വിദ്യുത്സമംഗിയാം ജാനകീയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോതമാന ആത്മാനവ്യാകുലം വക്ഷസി ശ്രീവത്സലക്ഷണേ ലക്ഷ്മീനിവാസം ജഗന്മയനച്യുതം ലക്ഷ്മണ സേവിത പാദപങ്കേരുഹം ലക്ഷ്മണ ലക്ഷ്യസ്വരൂപം പുരാതനം ദക്ഷാദിസേവിതം പക്ഷീന്ദ്രവാഹനം രക്ഷോവിനാശനം രക്ഷാമി ദക്ഷണം ചക്ഷുശ്രവണ പ്രവരപര്യംഗം കുശിസ്ഥിതാനേകവത്മജാന്തംബരം
ശത്രുഘ്നനും അതിഭക്തി കലർന്നു. സൗമിത്രിതൻ പാദാംബുജങ്ങൾ കൂപ്പിയിടിനാൻ. ഉഗ്രദൃഷ്ടാർത്ഥമാരായ പശുകുലമഗ്രേ ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധൗ ചെന്നാശു കണ്ടിരു. രാഘവൻ തന്നിരു മേനി മനോധൃതം ചോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും. എത്രയും മാതൃകை കൊണ്ടു കൗസല്യയും പുത്രനും ബാഷ്പദാഭിഷേകം ചെയ്തു. ഗാഠമാശിഷ്യ ശിരസി മുഖമോദം മുലയും ചുരന്നു. തഥാ അങ്ങനെയായുള്ളൊരു മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാനാദരാജ്ഞുടന്തായും വണങ്ങിനാൻ. ലക്ഷ്മി സമയായ ജാനകി ദേവിയും ഗാഠമാശ്രിഷ്യ കൗസല്യാദികൾ സമാരൂഢവേദം തുടർച്ചയിടിനാർ. കണ്ണുനീർ തത്ര സമാഗമം ദൃഷ്ട്വാ ഗുരുവരം ഭക്യാവശിഷ്ടം സാഷ്ടാംഗമാരുടന്നത്വ. രഘുത്തമനാശി ചൊല്ലിയിടിനാൻ. എത്രയും ഭാഗ്യവാൻ ഞാനെന്നു നിർണയം. താനതു സൗഖ്യമല്ലി നിജമാനസേ. ഖേദമുണ്ടോ പുനരെന്നെ പിരികയാൽ. എന്തോന്നു ചെന്നതെന്നോട് ചൊല്ലിയിടുവാൻ എന്തു സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും. രാമവാക്യം കേട്ടു ചൊന്നാൻ വസിഷ്ഠനും. ജീവമാം ശ്രേഷ്ഠ തദോദന്തമാശുകൾ നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു. മന്നവൻ പിന്നെയും ദുഃഖിച്ചു. രാമ രാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി വിലാപം ചെയ്തു ദേവലോകം ചെന്നു പുകാൻ അറിയുക നീ. ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി കർണകുലാപം ഗുരുവചനം സദാ കർണ്യരഘുവരൻ വീണിതു ഭൂമിയിൽ. തക്ഷണമുച്ചേരില്ല വിച്ചിതേറ്റവും ലക്ഷ്മണനോടു ജനനീ ജനങ്ങളും ദുഃഖമാലോക്യ മറ്റുള്ള ജനങ്ങളും ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. നാം പരിത്യജ വിധിവശാലേതൊരു ദിക്കിനു പോയി ദൈവഭവാൻ. ോസ്മി മാവിനി സ്നേഹേന ലാളിപ്പതാരനുവാസനം. ദേഹമിനി ചതിച്ചിടുന്നതും ഞാൻ മോഹമെനിക്കിനിയില്ല ജീവിക്കയിൽ. സീതയിൽ സൗമിത്രി ജാനുവണ്ണമേരോധനം ചെയ്തു വീണിരുന്നാർ കൂതലെ. സന്ദേശയാം വസിഷ്ഠോക്തികൾ കേട്ടവരുത്താമൊട്ടു ചുരുക്കി വരുവിനാർ. നന്ദാകിനിയിൽ ഇറങ്ങി കുളിച്ചവർ നന്ദേതരമുത ക്രിയം ചെയ്ത പിണ്ടം മധു സഹിതേ ഗുരുതി സൽപത പിന്യാഗ നിർമ്മിതാന്നം കൊണ്ടുവച്ചിതു. യാതനെല്ലാം താൻ ഭുജിക്കുന്നതും അത് സാദരം നൽകാം പിതൃക്കൾക്കും എന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്ത് അതിഖേദേന പിണ്ടദാനാനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാമവും ചെയ്തതാ. സ്നാനാനന്തരം പ്രാപിച്ചിതാശ്രമം വന്നു. അന്നു ഉപവാസവും ചെയ്തിതെല്ലാവരും വന്നു ചീടിനാൻ. ആദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ചു സന്ധ്യയും വന്ദിച്ചു പോന്നാശ്രമേ വസിച്ചിടിനാൻ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ശ്രീരമതാ രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ദശരഥന്റെ തന്നെ മന്ത്രിവരനാം സുമന്ത്രരൂപേറിയോരന്തശ്രുത ചെന്നയോധ്യ ബുക്കിയിടാൻ. വസ്ത്രേണ വക്രഭൂമാചാര്യകണ്ണു വീണു തുടച്ചുമത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിന. കാത്രീപദേ ജയ വീരമൗലേ ജയ. ശാസ്ത്രമേ ജയ. ശൗര്യാംബുദേ ജയ.
കീർത്തിന്റെ ജയ സ്വാമി ജയ ജയ മാതാണ്ട ഗോത്ര ജാതോത്രം സമേജയ ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ കൃത്യനോടാശു ചോദിച്ചു മൃഗോത്തമൻ സോദരനോടും ജനകാത്മജയോടും ഏതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ നിർലജ്ജനായ നീ ഭാവിയാമെന്നോട് ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടെ എന്നുടെ ലക്ഷ്മണനെന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മി സമയായ ജാനകി ദേവിയും ആ രാമ ആ ഗുണവാരിതേ കൃഷ്ണ വാരി ജലോജനെ ബാലേ മിഥിലജേ ദുഃഖം കൊടുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയ എന്നരീകത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും കാലമില്ലാത്തവനും സുഹൃതവും ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടു താപമോടുര ചെയ്തു സുമന്ത്രരും ശ്രീരാമ സീതാ സുമിത്രാത്മകന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേ തവാജ്ഞയാ ശൃംഗിവേരാക്ഷ്യപുരസവിതേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരെ കണ്ടു തൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചിതു പിന്നേരെ ഉത്തമനെന്നോട് ചൊല്ലിനാനെന്ന് എന്നോട് നിരൂപിച്ചു ദുഃഖി എന്നെ നിരൂപിച്ചു ദുഃഖിയായി ചൊല്ലേണമെന്നുടെ സാധനോടും വരാലല്ലുള്ളത്തിലുണ്ടാകാതിരിക്കുന്നു സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും വരുവഴിയായി വരും മാതാവിനും നമസ്കാരം വിശേഷിച്ചു വേദമെന്നെ കുറിച്ചുണ്ടാവരുടേതും പിന്നെയും പിന്നെയും ചൊല്ലുക പിതാവതി പിന്നലായി വാർദ്ധക്യ വീടിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം ജാനകിയും തൊഴുതെന്നോട് ചൊല്ലിനാളാനന്ദവും താഴ്ത്തി മന്ദം മന്ദം അശ്രുഗണങ്ങളും വാർത്തു സകൈകരം ശുശ്രൂപാവേഷു സാഷ്ടാംഗം നമസ്കാരം തോണികനേറി ഗുഹനോടു കൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും മക്കളെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവാറെ ധൈര്യമാലംബ്യമന്തം നിവർത്തനായി ഞാൻ തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ ദത്തമല്ലോ കണ്ടു കണ്ടേ വരത്വയം ഇഷ്ടയായ ഒരു കൈകേയിക്കു രാജ്യമോ ദുഷ്ടനായി നൽകിയാൽ പോരായിരുന്നതോ മൽപുത്രനെ കാനനാന്തേ കളവതി ഭാവിയെന്നു പിഴച്ചിതു ദൈവമേ ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്വതിനെന്തോരു കാരണം ഭൂപതി കൗസല്യ ചെന്നൊരു വാക്കുകൾ താവേന കേട്ടു മന്ത്രം പറഞ്ഞിരിക്കാൻ തുണിയിലൊരു കൊള്ളി വയ്ക്കുന്നതുപോലെ പുണ്യമില്ലാതെ മാവേദിപ്പിയായി നീ ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമൊരുക്കി ചമയ്ക്കായി വല്ലവേ പ്രാണപ്രയാണമെടുത്തു തപോധനം പ്രാണവിയോഗേ ശപിച്ചു കാരണം കേൾക്കനീ ശാപവൃത്താന്തം മനോഹരെ സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ അർദ്ധരാത്രൗഷരജാലവും ചാപവും ഹസ്തേ ധരിച്ചു ഹൃദയാവിവശനായി ദേവനാന്തരേ മാനസമോഹേന നിൽക്കുന്ന നേരമൊരു നീതാദേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു കുംഭവും കൊണ്ടു നീർ കോരുവാൻ വന്നവൻ കുംഭേന വെള്ളവൻ മൂടുന്നു കുംഭത്തിൽ നീരകമ്പുക്ക ശബ്ദം കേട്ടു കുമ്പിക്കൈയിൽ അമ്പോഗീതി ചിന്തിച്ചുടൻ നാദവേദിനം സായനം സന്തായ ചാവേ ദൃഢമയച്ചീടിനെ ആഹാദോസ്നഹം ആഹാദോസ്നഹം ആഹേതി കേട്ടിരു മാനുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല ഹേനവാഹം വിജയ വൃഥ പാർത്തിരിക്കുന്നിരു മാതാപിതാക്കന്മാരാത്തിനെ കൊണ്ടു തന്നീർക്കു ദാഹിച്ചയ
തത്രസ്ഥനായി തത്ര ചെന്നത്തലോടും തഥാതാപസ ബാലകൻ പാദങ്ങളിൽ വീണു സാധേന ചൊന്നേനു ഈശ്വരനോട് ഞാൻ സ്വാമിന്റെ ശരണനായ രാജാവു ഞാൻ മാമപരാധിനും രക്ഷിക്ക വേലകെ ഞാനറിയാതെ മൃഗയാളുവശനായ തന്നെ കുടിക്കുന്നാണെന്നോർത്ത് ബാണമെയ്തേന ദീപാപിയായോട് ഞാൻ പ്രാണൻ കളയുന്നതുണ്ടി നീ വൈകാതെ പാദങ്ങളിൽ വീണുകെ നീടുമെന്നോട് ഖേദം കലർന്നു ചെന്നു നീ ബാലകൻ കർമ്മമത്രേ തടുക്കാവതല്ലാത്തുമേ ബ്രഹ്മഹത്യാഭാവം ഉണ്ടാകയില്ലതേ വൈശനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ വാർദ്ധക്യമേ വിജയാനരയും കൊണ്ടു നേത്രവും കാണാതെ കാത്തിരുന്നിടുന്നു ദാതേന ഞാൻ ജലം കൊണ്ടങ്ങ് ചെയ്യുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തു നീ വൃത്താന്തമെല്ലാം അവരോടറിയിക്ക സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും എന്നുടെ നാഥനു കോപമുണ്ടാകിയോ നിന്നെയും ഭസ്മമാക്കിയിടുക നിന്റെ നീ പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുന്നേറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ എന്നതു കേട്ടു ശല്യോധരണം ചെയ്തു പിന്നെ സകലം കലശവും കൈക്കൊണ്ടു ദമ്പതിമാരിയ്ക്കുന്ന വീടേക്ക് അതിസംഭ്രമത്തോടു ഞാൻ ചെല്ലും ദശാന്തരെ വൃദ്ധതയോടു നേട്ടങ്ങളും വേറുപെട്ടരാതിക്കു വിശന്നു ദാഹിച്ചവോ ഭക്തിക്കു ഞങ്ങൾക്കു തന്നിട്ടു പോയൊരു പുത്രയും നിന്നു മറന്നു കളഞ്ഞിതോ പറ്റിയൊരാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റം ഭവാനൊഴിഞ്ഞെന്തു വൈകിടുവാൻ ഭക്തിമാനേറ്റവും മുന്നമെല്ലാം അതിസ്വസ്ഥനായി വന്നിതോ നീ കുമാരാബലാൽ ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധവും അൽപാദവിന്യാസധ്വനി കേൾക്കായി താല്പര്യമാറ്റം മതി എന്നതാ കേട്ടു താല്പര്യമോടു പറഞ്ഞു ജനകനും കൈവാനെന്തു മൂലം നന്ദനാവേന തന്നെ തരിക നീ സാദരം വിധമാകവേ ഞാൻ ദമ്പതിമാർപദം ഹത്യാ നമസ്കരിച്ചത്രയും വീതനായി വൃത്താന്തമെല്ലാം അറിയിച്ചു തന്നേരം പുത്രനല്ല യോഗ്യാധിപനാകിയ പൃഥ്വീവരൻ ഞാൻ ദശരഥൻ എന്നു പേർ യാത്രവനാന്തേ മൃഗയാവശനായി ശാർദൂല മുഖ്യ മൃഗങ്ങളെയും കൊന്നു കാത്തിരുന്നേയും നദീതീരെ മൃഗാശയ കുംഭത്തിൽ നീരകം പുക ശബ്ദം കേട്ടു തുമ്പിക്കരണ്ടന്നിലമ്പസു കൊള്ളുന്ന ശബ്ദമെന്നോർക്കയാലമ്പയച്ചേനറിയാതെ തുമ്പലാൽ പുത്രനു കൊണ്ട നേരത്തു കരച്ചു കേട്ടെത്രയും ഭീതനായി തത്ര ചെന്നീടിനെ ബാലനെ കണ്ടു നമസ്കരിച്ചേന മൂലം അവനും എന്നോട് ചൊല്ലിയിടിനാൻ കർമ്മമത്രേമവന്നതറിയുതവ ബ്രഹ്മഹത്യാഭാവം ഉണ്ടാകയില്ലേ കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ വർണ്ണശാലാന്തേ വിശന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്ക് തണ്ണീർ കൊടുക്കയെന്നോട് ചൊല്ലിനാൻ ഞാനതു കേട്ടുള്ളറ്റോട് വന്നേനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം ശ്രീപാദപങ്കജമെന്നിയെ പറ്റില്ല ഭാവിയായോരടി എന്നവലംബനം എന്തു വിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസ പുങ്കവന്മാർ നിങ്ങൾ ഇത്തമാകർണ്യ കരഞ്ഞു കരഞ്ഞവരെത്രയും ദുഃഖം കലർന്നു ചൊന്നിടിനാർ പുത്രനെ വീടെ കിടക്കുന്നിതു ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം ഞാനതു കേട്ടവർ തമ്മയെടുത്തതി ദീനതയോടു മകനുടൽ കാട്ടിനെ കഷ്ടമാകന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിരാമിച്ചു വിന്നതയോടവരെന്നോട് ചൊല്ലിനാർ നീ നല്ല സുദശമച്ചിടണം തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ തത്ര ഞാനും ചിത കൂട്ടിയേനം നേരം പുത്രേണ സാഗം പ്രവേശിച്ചവർകളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃദ്ധാജി ലോകം ഗമിച്ചു വന്നിരിനാർ വൃദ്ധബോധനായ നേരം എന്നോട് പുത്രശോകത്താൽ മരിച്ചെന്ന് ചൊല്ലിനാൻ ശാപകാലം നമുക്കാഗതമായി ദൂതാപസവാക്യ സത്യമായും വരാം മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും കേണു തുടങ്ങിനാൻ ഹാ രാമപുത്ര സീതേ ജനകേ ഹാ രാമ ലക്ഷ്മണ ഹാ ഗുണാംബുദേവി
ഏതുമേ കാലം കളയാതയക്കണം ശത്രുഘ്നോടും ഭരതനെ അതിവിദ്രുതം ചെന്നു ചൊരിലെന്നയച്ചിടിനാൻ സത്വരം കേകയ രാജ്യമകം പുപ്പനത്വാ യുധാദിത്യനോട് ചൊല്ലിടിനാൻ കേൾക്ക നൃപേന്ദ്ര വസിഷ്ഠനരുൾ ചെയ്ത വാക്കുകൾ ശത്രുഘ്നോടും ഭരതനെ ഏതുമേ വൈകാതയൊക്കെ ദ്രുതവാക്യം കേട്ട നേരം നരാധിപൻ ബാലകന്മാരോട് പോകെന്ന് ചൊല്ലിനാൻ കാലേ പുറപ്പെട്ടിരു കുമാരന്മാരും മേലാനും ഒരാപത്തകപ്പെട്ടിരു താതനെന്നാകിലും പ്രാതാവിനാകിലും എന്തകപ്പെട്ടതിനുള്ളിൽ പലതരം ചിന്തിച്ചു മാർഗേ ഭരതനും സന്താപമോടും അയോധ്യാപുരിയും സന്തോഷവർദ്ധിതം ശബ്ദഹീനം തഥാ പൃഷ്ടലക്ഷ്മീകം ജനോൽപാദവർദ്ധിതം ദൃഷ്ട്വാ വിഗതോത്സവം രാജ്യവിന്ദിതം തേജോവിഹീനവകം മുഖിതു ചെന്നു രാജകേയം രാമലക്ഷ്മണവർദ്ധിതം തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർ ഹസ്ത്യാ നമസ്കരിച്ചിടിനാരന്തികെ പുത്രനെ കണ്ടു സന്തോഷേണ മാതാവും തായ ഗാഠമാലിന്യ മടിയിൽ വച്ചത്തമാകെ മുഖർനാശു ചോദിച്ചിരുന്നു ഭദ്രമല്ലീതൽ കുലത്തിങ്കലൊക്കവേ മാതാവിനും പിതൃപാതൃജനങ്ങൾക്കും ഏതുമേ ദുഃഖമില്ലീ ഭരതനി ഇത്തരം കൈകേയി ചൊന്ന നേരത്തവി ഈ ഉത്തരമാശു ഭരതനിൻ ചൊല്ലിനാൻ ഖേദമുണ്ടച്ഛനെ കാണാൻ എനിക്കുള്ളിൽ താതനെവിടെ വസിക്കുന്നു മാതാവേ മാതാവിനോടു പിരിഞ്ഞു രഹസ്യം താതനെ പണ്ടു കണ്ടീരൊരു നാളുമേ ഇപ്പോൾ ഭഗവതിതാനെ വസിക്കുന്നതെന്തുൾപ്പൂവിലുണ്ടു മേധാപവും പീരിയും മൽപ്പിതാവെന്നു പറയുന്നതു കേട്ടുതൽ പ്രിയമാശു കൈകേയും ചൊല്ലിനാൻ എന്താ എൻ മകൻ എന്തു ദുഃഖിപ്പാനവകാശം നിന്മനോ വാഞ്ചിതമൊക്കെ വരുത്തി ഞാൻ നശമേധാവിയാഗങ്ങളെല്ലാം ചെയ്തു വിശ്വമെല്ലാടവും കീർത്തി വരത്തിയ സൽപുരുഷന്മാർ ഗതി ലഭിച്ചിടിനാൻ സ്വൽപിതാവെന്നു കേട്ടൊരു ഭരതനും ശോണീതലേ ദുഃഖവിപുല ചിത്തനായി വീണു വിലാപം തുടങ്ങിനാൻ എത്രയും ആദാദാ ദുഃഖസമുദ്രേ നിമജ്ജമാവേതൊരു ദിക്കിഞ്ഞു പോയിതു ഭൂപതേ എന്നെയും രാജ്യഭാരത്തെയും രാഘവന്തനുടെ കയ്യിൽ സമർപ്പിയാതെ വിഴിഞ്ഞെന്നു പോയിക്കൊണ്ടു പിതാവേ കുമന്നിതേ ഞങ്ങൾക്കുമാരൂടയോരി നീ ദൈവമേ പുത്രൻ ഈ വണ്ണം കരയുന്ന നേരമുഖാഭ്യ കൈകേയി കണ്ടു നീരും തുടച്ചാശ്വസിച്ചിടുക ദുഃഖേനയും ബലം ഈശ്വര കൽപ്പിതമെല്ലാം അറിവനീ അഭ്യുദയം വരുത്തിയിടിനെ ഞാൻ തവ ലഭ്യമെല്ലാം ലഭിച്ചറിവനീ മാതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദപരവശേതസാ ചോദിച്ചു ഏതാനും ഒന്നു പറഞ്ഞില്ലേ മമാതാതൻ മരിക്കുന്ന നേരത്തു മാതാവേ ആ രാമ രാമ കുമാര സീതേ മമ ശ്രീരാമ ലക്ഷ്മണ രാമ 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 സീതേ ജനകസുദേവി പുനരാതുരനായി വിലാപിച്ചു മരിച്ചിരു താതനതു കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാൻ എന്തയ്യോ താതൻ മരിക്കുന്ന നേരത്തു രാമനും സീതയും സൗമിത്രി നീയും വരികത്തില്ലേ എന്നതു കേട്ടു കൈകേയും ചൊല്ലിനാൾ മന്നവൻ രാമൻ അഭിഷേകമാരൊക്കെ സന്നദ്ധനായിരുന്നു കണ്ട നേരത്തു ഞാൻ എന്റെ നന്ദനൻ തന്നെ വാഴിക്കണം എന്നു പറഞ്ഞ് അഭിഷേകം മുടക്കിയ നിന്നോടതിൻ പ്രകാരം പറയാമല്ലോ രണ്ടു വരമ്മമാതന്നുകവിത കണ്ടതിലൊന്നിനാൽ നിന്നെ വാഴിക്കെന്നും രാമൻ വനത്തിനും പോകുന്നു മറ്റേതും ഭൂമികൻ തന്നോടിതു കാലമർത്തിച്ചേൻ സത്യപരായണനായ നരപതി പൃഥ്വീധരം നിനക്കും തന്നും രാമനെ കാനനവാസത്തിനായ ചീടിനാൻ ജാനകീദേവി പാതികൃത്യമാലംബ്യ ഭദ്രാശ്രമം വലിച്ചീടിനാളാശു സൗമിത്രിയും പ്രാതാവിനോടുകൂടെ പോയാൻ കാനനവരെ നിലച്ചൂടിലാപിച്ചു ഹേതേന രാമരാമേതി ദേവാലയം ബുക്കാം ആനറിയുന്നു മാതൃവാക്യം കേട്ടു ദുഃഖിച്ചു ഭൂമിയിൽ വീണു ഭരതനും മോഹം കലർന്ന നേരത്തു കൈകേയും
അറിയാതെ മഹാഭാവിയാനപ്പോ നിന്നോടുരിയാടരു ഇനി ഞാൻ ചെന്നുവന്നിയിൽ വീണു മരിപ്പനല്ലായെങ്കിലോ ആളുകൂടം കുടിച്ചിടുവാനല്ലെങ്കിൽ വാളെടുത്താശുകൾ കറുത്തിടുവാൻ വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവാനില്ലൊരു സംശയം ദുഷ്ടേവയങ്കിരി ഘോരമായുള്ള ഭാഗമാകിയ നാരകം തന്നിൽ വസിക്കുന്നതു മൂലം ഇത്തരം മാതരം ഭർഷിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗ്രഹം മുക്കാൻ പാതെ നമസ്കരിച്ചൊരു ഭരതനെ മാതാവ് കൗസല്യയും പുണർന്നീതിനാൾ കണ്ണുനീരോടും അതിദീനയാഴ്ത്തിനയായോട് കൗസല്യ ചൊല്ലിയിനാൾ കർണതോടെല്ലാം അകപ്പെട്ടിതെന്നകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും സീതയും ചീരാംബരജടാധാരികളായി വനം പ്രാപിച്ചിരുന്നെയും ദുഃഖാമുരാശിയിൽ താവേനമഗ്നയാക്കിയിടിനാർ നിർദ്ദയം ഹാരാമാരാമാരഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപദേ നാഥാ ഭവാൻ മമ നന്ദനായി വന്നു ജാതനായി ഇതിനാൽ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയൊരിക്കലും ഉൾക്കാമ്പിലോർത്താൽ വിധിബലമാം കരയുന്ന മാതാവ് തന്നെയും നത്വാ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ ആതുരമാനസായികെ ഇതുകൊണ്ട് മാതാവ് ഞാൻ പറയുന്നതു കേൾക്കണം രാഘവ രാജാഭിഷേകം മുടക്കിയാൽ കൈകേയിയാകിയ മാതാവേ ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നെയാണ് ഞാൻ അറിഞ്ഞത്രേ അതെങ്കിലോ മാതാവേ ബ്രഹ്മഹത്യാശരജാതമാം പാപവും അമ്മേ ഭുജിക്കുന്നതും ഞാൻ നിർണയം ബ്രഹ്മാത്മജനം വസിഷ്ഠമുനിയെയും ധർമ്മതാരങ്ങളുണ്ടരി തന്നെയും കട്ടേന നിഗ്രഹിച്ചാലുള്ള പാപവും ഒക്കെ അനുഭവിച്ചിടുന്നതും ഞാൻ ഇങ്ങനെ നാനാ ശബ്ദങ്ങളും ചെയ്തതിങ്ങനെ ദുഃഖം കലർന്നു ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാനിച്ചം പറഞ്ഞു പുറന്നു കാടം ഉത്തമാകെ മുഖർനാളതു കണ്ടവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാരക്കഥ കേട്ടു വസിഷ്ഠമുനീന്ദ്രനും മന്ത്രിജനത്തോടു അൻപോടു എഴുന്നള്ളി സന്താപമോടു ഭരതനും രോദനം കണ്ടതും ചെയ്തു വസിഷ്ഠനും ഖേദം മതിമതി കേളിച്ചു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യവാൻ മാതൃസുഖങ്ങളാം രാജഭോഗങ്ങളും കൃത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹുകൃത്വാ ബഹൂതന ദക്ഷിണയും മുതാ തദ്ദത്വാ ത്രിവിഷ്ടവം ഗത്വാ യഥാ സുഖം ലബ്ധ്വാ പുരന്ദരാഭാസനം ദുർലഭം വൃത്രാരിമുഖ്യത്രിശൗഖവന്ധ്യനായ ആനന്ദമോടിരിക്കുന്നതിനെ തുന്നി ആനനം താഴ്ത്തി നേത്രാമ്പു കൂകിയിടുന്നു ശുദ്ധാത്മനാശാദിവർജിതൻ നിത്യൻ നിരൂപമലദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാദിഹീനൻ ജഗൽക്കാരനൻ ദേഹമത്യർത്ഥം ജഡം ക്ഷണഭംഗുരം മോഹൈകാരണം മുക്തിവിരോധകം ശുദ്ധിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തെ വിചാരിച്ചു കണ്ടാലൊരിക്കലും ദുഃഖിപതിനവകാശമില്ലേതുമേ ദുഃഖേന കിംബലം മൃത്യുവശാത്മനാം സാധനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാലി മൂഢരായുള്ളവർ മാറത്തലച്ചു കൊഴിച്ചു മുറ വെളിച്ചേറെ തകർന്നു മോഹിച്ചു വീണിടുവോർ നിസ്സാരമെത്രയും സംസാരമോക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു നിത്യമായുള്ളൊരു ശാന്തി അറിയുക നീ ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം ജന്മം മരിച്ചവർക്കും മരുനിർണയം ആർക്കും തടുക്കരുതാതൊരവസ്ഥയെ എന്നോർക്കണമെല്ലാം സ്വകർമ്മവശാഗതം തത്വമറിഞ്ഞുള്ള വിദ്വാൻ ഒരിക്കലും പുത്രമിത്രാർത്ഥകളദ്രാദിവസ്തുന വേർപെടും നേരവും ദുഃഖമില്ലേതുമേ സ്വഭേദമെന്നാൽ സുഖവുമില്ലേതുമേ ബ്രഹ്മാണ്ഡകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണ
മായ ഗുണവൈഭവങ്ങളും അന്തർമുന കണ്ടവർക്കെന്തു സംഭ്രമം കമ്പിതഭദ്രാഗ്ര ലഗ്നാമുബിന്ദുവൽ സംഭവിച്ചിടുമായു സകീനശ്വരം പ്രാർത്ഥന ദേഹസ്ഥകർമ്മണാവിന്റെയും പ്രാപ്തമാം ദഹിച്ചു ദേഹം പുനരവി ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു ജീർണദേഹങ്ങൾ ഔവണ്ണം ഉപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു കാലചക്രത്തിൻ ഭ്രമണവേഗത്തിനു മൂലമിക്കർമ്മ ഭേദങ്ങൾ അനേകമീ ദുഃഖത്തിനെന്തോരു കാരണം ചൊല്ലുമീ മുഖ്യ ജനമതം കേട്ട ഞാൻ ചൊല്ലുവൻ ആത്മാവിനില്ല ജനനം മരണാത്മനി ചിന്തിക്കാം ഷഡ്ഭാവവുമില്ല നിത്യനാനന്ദ സ്വരൂപൻ നിരാകുലൻ സത്യരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദി സാക്ഷി സർവാത്മനാ സനാതനൻ അദ്വയലേഖൻ പരൻ പരമൻ ശിവൻ നിതമനാരതം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തെ ദൃഢമായി അറിഞ്ഞു ദുഃഖങ്ങളും തൃത്വാ തുടങ്ങുക കർമ്മ സമൂഹവും സത്വരമേതും വിഷാദമുണ്ടാകല. Ram Ram
भुजंग पिंगल नमः शिवाय सदा शिवं भजाम्यहं सदा शिवं भजाम्यहं ॐ नमः शिवाय प्रफुल्लनीलपङ्कज प्रपञ्चकालिमप्रभावलम्बिकण्ठकन्दली रुचिप्रबद्धगन्धरं स्मरच्छिदं पुरच्छिदं भवच्छिदं महच्छिदं गजच्छिदं धकच्छिदं तमन्तकच्छिदं भज